ഇന്നത്തെ കാർ ഡ്രൈവിംഗ് കഴിഞ്ഞു. ഇന്നും കേട്ടാണ് ഞാൻ കൂടി ഒരുമിച്ചായിട്ട് പോയത്. ഹൗസ് ദ എക്സ്പീരിയൻസ്? ഇന്നോട് ഞങ്ങൾ ബ്രേക്ക് സ്റ്റാർട്ട് ചെയ്തത്. അത് ഒന്നാന്തര ഒരു ബ്രേക്കായിരുന്നു. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ജീവനോടെ രക്ഷപ്പെട്ടു. പിന്നെ ഹൗസ് ദ പ്രാങ്ക്? പ്രാങ്ക് പാളിപ്പോയി. ബട്ട് സ്റ്റിൽ ഞാൻ റിവെഞ്ച് ചെയ്യാണ് ഇവിടെ ഈ സമയം. ഞാൻ നിനക്ക് പഠിപ്പിച്ചേരണ ബ്രേക്കും ക്ലച്ചും ഒക്കെ. ഡുവൽ കൺട്രോൾ അടേ കാർ, അതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ പഠിപ്പിക്കാം. ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്. പഠിപ്പിച്ചേരണ കാത്രി? വേണ്ടാന്ന്, നീ പഠിപ്പിച്ച ചെലപ്പോ ഞാൻ ജീവനോടെ വീട്ടിലെത്തില്ല. അതുകൊണ്ട് ഞാൻ പഠിപ്പിച്ചേരടേ. ഇതൊക്കെ വളരെ ഈസി അല്ല. ഇത് ഗിയർ ഇന്ന് ഞാൻ പഠിച്ചതാ. ആ മൂന്നെണ്ണം ബ്രേക്ക്, ക്ലച്ച്, ആക്സിലറേറ്റർ, ഇത് സ്റ്റിയറിങ്. ഇനി എല്ലാതും പഠിക്കാണ്ട. എന്തേലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടാ. ഞാൻ അതിൽ പ്രോ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ദൈവത്തിനെ വിളിച്ചോ. ഇവിടെ സാനിറ്റൈസർ ഉണ്ട്. നിനക്ക് കുറച്ച് സാനിറ്റൈസർ അടിക്കണോ? ഞാൻ അടിക്കാറുണ്ട് എല്ലാ ദിവസവും. എന്താ പ്ലാൻ? എന്താ പ്ലാൻ എന്ന് വെച്ചാല്, ജിസ്മി ക്ലാസ് ആണത്. നോക്ക് നിങ്ങൾ നടന്ന് ക്ലാസ് കേൾക്ക. ഇങ്ങനെ ഒരു പഠിപ്പി എന്നിട്ട് അവൾക്ക് ഒരു സെക്കൻഡ് പോലെ വെറുതെ ഇരിക്കാൻ പറ്റില്ല പഠിക്കാണ്ട്. പഠിച്ചോ പഠിച്ചോ, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണല്ല. കാണുന്നില്ലല്ലോ, ശബ്ദം മാത്രം കേൾപ്പിച്ചോടുക്ക. എല്ലാം ശ്രദ്ധിച്ചേക്കണല്ലേ, നോട്ട്സ് ഒക്കെ എഴുതി വെക്കണ്ടാ. ഞാൻ പോവാണ്ടിക്കാം. അപേക്ഷിക്കേ, ഞാൻ അങ്ങനെ പേടിക്കണ ടൈപ്പല്ല. എ സി ഇടാൻ പറയണ, എ സി മ്യൂസിക് ഒക്കെ ഇടാൻ പറയണ. നീ തോന്നി പിടിച്ച് നീക്കിട്ടാ കാറ് പോയിക്കാനെ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടാ. ഞാൻ എ സി ഇടറങ്ങും. അപ്പൊ നിങ്ങൾക്ക് ഈ ഡ്രൈവിംഗ് സ്കൂൾ കയറണമെങ്കിൽ ഇറ്റ്സ് നോയൽ ഡ്രൈവിംഗ് സ്കൂൾ അരുണാട്ടിക്കര. ഫ്രീ പ്രൊമോഷൻ. നൂറിന് മേലെ ആൾക്കാരാണ് എന്റെ വ്യൂവേഴ്സ്. മനസ്സിലായ വ്യൂവേഴ്സ്? നമ്മുടെ പവർ കേരളത്തിന് കാണിച്ചു കൊടുക്ക. എല്ലാവരും കേരള ഇൻസ്റ്റാഗ്രാം ഐ ഡി പോയിട്ട് എല്ലാവരുടെ ഇൻസ്റ്റാഗ്രാം ഐ ഡി പറഞ്ഞു കൊടുക്ക. അവരെല്ലാവരും എന്റെ പവർ കാണിച്ചു തരൂ. ജിസ്മിയുടെ കൊടയാട്ട. ഞാൻ അത് മറക്കോ. എന്റെ കൊടയാ? ആ നിന്റെ കൊടയാണോ? സോറി, എന്റെ കൊടയാണ്. ഓണർഷിപ്പ് വേറെ ആർക്കെങ്കിലും കൊടുത്തോ? അപ്പൊ നീ കൊടയും ഫോണൊക്കെ ഇവിടെ വെച്ചിട്ടാ നീ ഇവിടെ ഇരിക്കയാ? ആ നന്നായി.